ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും 𝐷𝐞𝐥𝐚 മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഞാൻ ലവ് ബേഡ്സിന് കൊടുക്കുന്ന കുറച്ച് ഫുഡുകൾ പരിചയപ്പെടുത്താനാണ്. അപ്പോൾ ഇത് കൊടുക്കുന്നതിലൂടെ ലവ് ബേഡ്സിന് പെട്ടെന്ന് നിറം വെക്കാനും അതിൻ്റെ കറക്റ്റ് ഷേപ്പ് വരാനും പിന്നെ പെട്ടെന്ന് ബ്രീഡാകാനും എല്ലാം സഹായിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ വീഡിയോകളെല്ലാം അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷൻ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ആദ്യത്തെ വീഡിയോ ഇട്ടിട്ട് ഒരു 6-7 മാസം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പറയും ഇത്രയും നാളായിട്ട് ലവ് ബേഡിൻ്റെ വീഡിയോ ഒന്നും കാണുന്നില്ലെന്ന്. അപ്പോൾ ഈ സമയത്തെല്ലാം ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മുടെ കുഞ്ഞു കിളി വളർന്ന് നല്ല വലിയൊരു കിളിയായിട്ടുണ്ട്. ഇപ്പോൾ അടയിരിക്കുകയാണ് കേട്ടോ. ആൺകിളി അല്ലായിരുന്നു, അതൊരു പെൺകിളിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബ്രീഡിങ്ങിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തിട്ടുണ്ട്. നല്ലപോലെ ബ്രീഡായിട്ടുമുണ്ട്. എത്ര മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് അടുത്ത വീഡിയോ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ ആദ്യം ഞാൻ കൊടുക്കുന്നത് ചെറുപയറാണ് കേട്ടോ. ചെറുപയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലതുപോലെ കഴുകണം. ഒരു ബിഗിനറായിട്ടുള്ള ഒരാൾക്ക് എങ്ങനെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുമോ അതുപോലാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. അപ്പോൾ ഇതൊരു 3-4 വെള്ളത്തിൽ നല്ലതുപോലെ കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കേട്ടോ വീഡിയോക്ക് ഇത്രയും ലെങ്ത് ആയിട്ടുള്ളത്. അപ്പോൾ കിളിയൊക്കെ കൊടുക്കുമ്പോൾ നല്ലപോലെ ഇത് കഴുകിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത്രയും വെള്ളം കൊണ്ട് ഇതിനകത്ത് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് നിങ്ങളുടെ മുറിയിലോ അടുക്കളയിലോ എവിടെയെങ്കിലും കൊണ്ടുവെക്കാം. പിറ്റേന്നാകുമ്പോഴത്തേനും ഇതുപോലെ മുളച്ചിരിക്കും. രാവിലെ വേണം എപ്പോഴും കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ആദ്യമൊന്നും കഴിച്ചെന്ന് വരില്ല, അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട. അപ്പോൾ രാവിലെ ഒരു 8 മണിക്കോ 10 മണിക്കാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ 8 മണിക്ക് ഇപ്പോൾ കൊടുക്കുന്ന വെച്ചോ. അപ്പോൾ ഒരു 7 മണിക്കെങ്കിലും ഇത് കൊണ്ടുവെക്കണം. അപ്പോൾ അങ്ങനെ ഇരുന്നിരുന്ന് അവരങ്ങനെ 8 മണിയാകുമ്പോഴത്തേനും നല്ലപോലെ കഴിച്ച് തുടങ്ങിക്കോളും. അങ്ങനെയായിരുന്നു. എൻ്റെ ആദ്യമൊന്നും കഴിക്കത്തില്ലായിരുന്നു. അപ്പോൾ ഞാനിത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫസ്റ്റ് ആദ്യമായിട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുഞ്ഞുങ്ങളിക്ക് ആദ്യമായിട്ട് ഞാൻ കൊടുക്കുകയാണ്. ഇപ്പോൾ ഇവനെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്. കുഞ്ഞുങ്ങളെ കാണുന്നില്ലെന്ന് പറഞ്ഞ കുറേ പേര് വീഡിയോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന് കഴിക്കുന്നുണ്ട്. അവനല്ല അവളാണ്. ഞാൻ അതിനകത്തല്ല അവനെന്ന് പറഞ്ഞു. എനിക്കറിയത്തില്ല. ഇതിപ്പോൾ ഒന്ന് കുറച്ചുകൂടെ വലുതായി കഴിഞ്ഞാലേ നമുക്ക് മനസ്സിലാവും ആണാണോ പെണ്ണാണോ എന്ന്. അപ്പോൾ നല്ലതുപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലവ് ബേഡ്സിന് നല്ല നിറം വെക്കാനും തൂലുകൾക്കൊക്കെ നല്ല ഭംഗി ഉണ്ടാവാനും പിന്നെ പെട്ടെന്ന് ബ്രീഡാവാനും എല്ലാം സഹായിക്കുന്ന ഒരു കാര്യമാണ് ദാണ്ട് ഇതുപോലത്തെ ചെറുപയർ. അപ്പോൾ ഒരുപാട് വിറ്റമിൻസും ഉണ്ട്. ഇപ്പോൾ നല്ലതുപോലെ തന്നെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കൂടിനടുത്ത് പിടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. ഫോൺ ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മളെ ഇടയ്ക്കിത് ഞാൻ നനയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇത് പറന്നു പോകും. ആ സമയം നമ്മൾ പിന്നെ എത്രയും വരുന്ന സമയം വരെ നോക്കിയിരിക്കണം. അപ്പോൾ അടുത്തായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് കടലയാണ്. കടല ഇതുപോലെ നല്ലപോലെ കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ട് ഞാനിപ്പം വൈകിട്ടാണ് വെക്കുന്നത്. വൈകിട്ട് 3-4 മണിയാകുമ്പോൾ കഴുകി വെക്കും. പിറ്റേ ദിവസം രാവിലെ ആകുമ്പം എടുത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എപ്പോഴും രാവിലെയാണ് ഈ വീഡിയോ എല്ലാം ഞാൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞുകിളി വലുതായിട്ട് ഒരു 10-30 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ മുതലാണ് ഞാനിപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആ ടേമി എന്ന വീഡിയോ കണ്ടില്ലല്ലോ, അത് കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയും നാളത്തെ നമ്മൾ ഒരു 6-7 മാസം അതിനകത്ത് നമ്മളെ വീഡിയോ ഇത്രയും എടുത്ത് വെച്ചേക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, കുഞ്ഞുങ്ങളുടെ വളർച്ചയോടെ നിങ്ങൾക്ക് ഇതിനകത്ത് അറിയാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ആദ്യമൊന്നും കൊടുക്കുമ്പോൾ ഇതുപോലെ ഇങ്ങനെ കറങ്ങി നടക്കും, കഴിക്കത്തൊന്നുമില്ല. അവിടെയൊക്കെ തിനയൊക്കെ കാണും, അതൊക്കെ കഴിച്ചുകൊണ്ട് നടക്കുന്നതാണ്. പിന്നെ പതിയെ വന്നിട്ടാണ് ഇതിങ്ങനെ കഴിച്ചു തുടങ്ങുന്നത്. ആദ്യം അതിൻ്റെ രുചിയൊന്നും ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന് പിന്നെ അവർക്ക് ഇഷ്ടമായിട്ട് അവരും കഴിച്ചോളും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ആ മഞ്ഞക്കിളിയും വന്നിരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ഞാൻ ലവ് ബേഡിനെ ടേമി എന്ന വീഡിയോ ഇതുവരെയും കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് കാണാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മാത്രമല്ല, കുറേ സാധനങ്ങൾ കൊടുക്കാൻ ഞാനിപ്പോൾ കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെയും രണ്ടാമത്തെ പാർട്ട് ഞാൻ ഇടണമെന്ന് വിചാരിക്കുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ലവ് ബേഡ്സിന് ഞാൻ കൊടുക്കുന്ന സീഡ്സ് മാത്രമല്ല, കുറച്ച് ഇലകളെക്കുറിച്ചും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പറമ്പിലൊക്കെ കാണുന്ന കുടങ്ങലുണ്ടോ, കുടങ്ങലാണ് നമ്മളിതിൽ കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ കടകളിൽ നിന്നൊക്കെ നമുക്ക് കൂടുതൽ വില കൂടിയ ഫുഡുകളൊക്കെ വാങ്ങാൻ കിട്ടും. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്കിതുപോലെ പറമ്പിലൊക്കെ ഉള്ളത് കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ പ്രതിരോധശേഷിയെല്ലാം വർദ്ധിക്കുന്നതായിരിക്കും മറ്റുള്ള ലവ് ബേഡിനെക്കാട്ടിൽ. അപ്പോൾ രോഗപ്രതിരോധശേഷിയൊക്കെ കൂട്ടാനും ഇത് സഹായിക്കും. അപ്പോൾ ഇതുപോലുള്ള നമ്മുടെ ബ്രീഡേഴ്സിനെ നിന്ന് വാങ്ങുന്ന ലവ് ബേഡ് ആയിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പോൾ നിങ്ങൾ വാങ്ങുമ്പോഴും ബ്രീഡേഴ്സിൻ്റെ ഒക്കെ തന്നെ വാങ്ങാൻ ശ്രമിക്കണം. അപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന ലവ് ബേഡ് ആയിരിക്കും കൂടുതലും കടകളിലൊക്കെ കിടക്കുന്നത്. വളരെ കുറച്ച് കടകളിൽ മാത്രമേ ഇതുപോലെ ബ്രീഡേഴ്സിൽ നിന്ന് വാങ്ങിയിട്ടേക്കുന്ന ലവ് ബേഡൊക്കെ കാണുള്ളൂ. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എനിക്ക് ഇതുപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനിതുപോലെ ലവ് ബേഡിനെ മേടിച്ചതുമായിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ ലവ് ബേഡൊക്കെ അങ്ങ് ചത്തു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് ബ്രീഡേഴ്സിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന ആൾക്കാരുണ്ട്, അവരുടെ നിന്നാണ് പിന്നെ ഞാൻ കടകളിലൊക്കെ പോയി വാങ്ങിയത്. ഈ പുറത്തു നിന്നൊക്കെ ബ്രീഡ് ചെയ്ത് മരുന്ന് കുതിച്ചാണ് കൊണ്ടുവരുന്നത്. പക്ഷേ നമ്മുടെ വീട്ടിൽ വരുമ്പോഴത്തേനും ഒരാഴ്ചയൊക്കെ കാണും, പിന്നെ അത് കഴിയുമ്പോഴത്തേന് ചത്തു പോവുകയാണ് ചെയ്തത്. അങ്ങനെ 2 ലവ് ബേഡാണ് ചത്തു പോയത്. അപ്പോൾ ഇവിടെ കുടങ്ങൾ നല്ലതുപോലെ ഞാൻ കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ പുറത്തുനിന്ന് പറിച്ചുകൊണ്ട് വരുന്നതിനകത്ത് തന്നെ എന്തെങ്കിലും ഉറുമ്പുകളോ എന്തെങ്കിലും പുഴുക്കളൊക്കെ കാണും. അപ്പോൾ ഇലകളൊക്കെ നല്ലപോലെ നോക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അതൊന്നും ഉണ്ടെങ്കിൽ കൊടുക്കരുത്, ആ ഇലകളൊക്കെ അങ്ങ് മാറ്റിയേക്കണം. അപ്പോൾ നല്ലതുപോലെ ഞാനിവിടെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ എന്നും രാവിലെ ഞാൻ ലവ് ബേർഡിൻ്റെ വെള്ളം മാറ്റി കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ രാവിലെ ഇതുപോലെ ആദ്യമായിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ രാവിലെയാണ് ഫുഡ് കൊടുക്കാൻ നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ പറഞ്ഞല്ലോ കുഞ്ഞുങ്ങളിലേക്ക് ആദ്യമായിട്ടാണ് ഇതെല്ലാം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ വെള്ളത്തിൻ്റെ കാര്യം പറയുമ്പോൾ നിങ്ങൾ എന്നും വൈകിട്ട് വെള്ളം എടുത്ത് മാറ്റുന്നത് നന്നായിരിക്കും. അപ്പോൾ നമുക്ക് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കാം. തണുപ്പൊക്കെ ആയി കഴിഞ്ഞാൽ ലവ് ബേർഡൊക്കെ രാവിലെ ഒന്ന് കുടിക്കുമ്പോഴത്തേന് പെട്ടെന്ന് അതിന് രോഗങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണമാകും. അപ്പോൾ കൂടിൻ്റെ അടുത്ത് ഞാൻ കുറേ നേരം നിന്നുകൊണ്ടാണെന്ന് തോന്നുന്നു വരുന്നില്ല. ഒരാൾ ഇറങ്ങി വരുന്നുണ്ട്, അത് അറിയാവുന്നതുകൊണ്ട് പെട്ടെന്ന് വരുന്നു. പക്ഷേ മറ്റവൻ വരാൻ കൂട്ടാകുന്നില്ല. അയാൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ടൈം ചെയ്തെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെപ്പോഴും അതിൻ്റെ അടുത്ത് തന്നെ കാണണം. നമ്മളിതുപോലെ വീഡിയോ ഒക്കെ എടുക്കേണ്ട സമയത്തൊന്നും നോക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഇപ്പം വരുന്നതിനുള്ള മടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് കറങ്ങി നടക്കുകയാണ്. ഇടയ്ക്ക് വന്ന് പിന്നെ കൊത്തി കഴിക്കും. അല്ല കുഞ്ഞുകളി ആയതുകൊണ്ട് തന്നെ ഇതുപോലെ നിങ്ങൾ കുറച്ച് വലിയ പാത്രത്തിലൊക്കെ വെള്ളം വെച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ തൂരകളൊക്കെ ഒന്ന് ശരിയാകാൻ വേണ്ടി അത് ഈ വെള്ളത്തിലിറങ്ങിയൊക്കെ ഒന്ന് കുളിക്കും. കുഞ്ഞുകളിയുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ കൂട്ടിനകത്ത് കുറച്ച് വലിയ പാത്രത്തിൽ വെള്ളം, എൻ്റെ ഇതിനകത്ത് ഇപ്പം ചെറുതായിട്ടൊക്കെ ഇറങ്ങി കുളിക്കും കേട്ടോ. പെട്ടെന്ന് വൃത്തികേടാകുകയും ചെയ്യും. വെള്ളമൊക്കെ എടുത്ത് മാറ്റിയേക്കണം. അപ്പോൾ അതിനകത്ത് അതിൻ്റെ കാഷ്ടമൊക്കെ കടന്നു കഴിഞ്ഞാൽ അത് അതൊക്കെ കുടിക്കുകയാണെങ്കിൽ അത് പിന്നെ രോഗം വരാൻ കാരണമാകും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേക്കണം. അപ്പോൾ ഇത് നല്ലപോലെ കഴിക്കുന്ന എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. എനിക്കൊന്ന് പുറത്തേക്ക് പോകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പോയിട്ട് വന്നപ്പോഴത്തേന് കടിച്ച് പറിച്ച് അവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ കടിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തതായി കൊടുക്കാൻ പോവുകയാണ് പനിക്കൂർക്ക. അപ്പോൾ ഈ പനിക്കൂർക്കയും പിന്നെ തുളസി ഇലയും അതെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. ലവ് ബേർഡിന് ലവ് ബേർഡ് 1 2 ഉള്ളെങ്കിൽ 2 ഇതിൻ്റെ മാത്രം കൊടുത്ത് 2 ഇല മാത്രം കൊടുത്താൽ മതി. ഈ പനിക്കൂർക്കയുടെ ഇല പല സ്ഥലങ്ങളിലും പല പേരായിരിക്കും പറയുന്നത്. ഇവിടെ ഇപ്പോൾ പനിക്കൂർക്ക എന്നാണ് പറയുന്നത്. അപ്പോൾ വീടിൻ്റെ അടുത്തൊന്നും ഇല്ലായിരുന്നു, കുറച്ച് ദൂരെ പോയി ഞാൻ ഒപ്പിച്ചതാണ്. ഇതിപ്പോൾ 2 തണ്ടിപ്പോൾ കൊണ്ട് നട്ടാലും പെട്ടെന്ന് കിളിച്ചോളും. ഇത്രയൊന്നും കൊടുക്കേണ്ട കാര്യമില്ല കേട്ടോ, കുഞ്ഞുകളിയല്ലേ. 2 എണ്ണം മാത്രം കൊടുത്തത്. അപ്പോൾ ഞാൻ കാണിക്കാണ്ട് തന്നെ പെട്ടെന്ന് എടുത്ത് മാറ്റിയേക്കണം കേട്ടോ. ഇല ഒരു 1 മണിക്കൂർ 2 മണിക്കൂർ കഴിയുമ്പോൾ എടുത്ത് മാറ്റിയേക്കണം. അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേക്കൊന്നും വെച്ചേക്കരുതൊന്നും. ഇത് പെട്ടെന്ന് കഴിച്ചങ്ങ് തീർത്തോളും. ഇതിലെങ്കിലും കഴിക്കാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ പിറ്റേ ദിവസമൊക്കെ ഇട്ട് കഴിഞ്ഞ് നമ്മളിപ്പോൾ ഇട്ടേന്ന ഫുഡിൻ്റെ ആയാലോ ഇപ്പോൾ എന്തെങ്കിലും പഴങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിലോ അതോ അല്ലാതെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുകയാണെങ്കിലോ കിടന്ന് കഴിഞ്ഞാൽ പിറ്റേ ദിവസം കഴിക്കുമ്പോൾ അതും രോഗങ്ങളൊക്കെ വരാൻ കാരണമാകും. അതുകൊണ്ട് നമ്മൾ കൂടുതലും രോഗങ്ങളൊന്നും വരാതിരിക്കാതെ നോക്കുന്നതായിരിക്കും നല്ലത്. അതുകൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേന് ഈ ഇലകളും അല്ലാതെ സാധനങ്ങളെല്ലാം എടുത്തങ്ങ് മാറ്റിയേക്കണം. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പഴങ്ങൾ കൊടുക്കുകയാണെങ്കിലോ അതൊക്കെ അങ്ങോട്ട് മാറ്റിയേക്കണം. അപ്പോൾ ഇത് 7 8 കണ്ട് കളി, 7 8 കളികളായി 2 എണ്ണം. ബാക്കിയുള്ള കളികളെല്ലാം 1-2 എണ്ണം ചത്തുപോയി. ഇടയ്ക്ക് പൂച്ചേണ്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചത്തുപോയി. പിന്നെ അല്ലാതെ പനി വന്ന് പറഞ്ഞ് ചത്തുപോയി. നീലക്കിളി കഴിഞ്ഞ വീഡിയോ ഞാൻ പരിചയപ്പെടുത്തി. പിന്നെ 2-3 പറന്നുപോയി. ഇപ്പോൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ലേ അതുപോലെ ഒരു കിളിയെ വാങ്ങിക്കൊണ്ട് വന്നു. അത് 1-2 ദിവസം കഴിഞ്ഞപ്പോൾ അത് ചത്തുപോയി. അങ്ങനെ കുറേ കിളിയെ വാങ്ങി. അപ്പോൾ ഇത്രയും കിളിയെ വളർത്തിയതിനകത്ത് എനിക്ക് ആകപ്പാട് ബ്രീഡായത് ഇതിൻ്റെ അമ്മക്കളെയും പിന്നെ ഈ കിളിയാണ് ഇപ്പം ബ്രീഡായിരിക്കുന്നത്. അപ്പോൾ രാവിലെ കൊടുക്കുമ്പോൾ അതങ്ങ് കഴിച്ചോളും. വിശന്നിരിക്കുന്ന സമയമായിരിക്കും. അപ്പോൾ കുറച്ച് നേരം വെച്ച് കൊടുക്കുമ്പോഴത്തേനും കഴിച്ചോളും. ഇപ്പോൾ ഇതിപ്പോൾ ആദ്യമായിട്ടാണെങ്കിൽ ഞാൻ കഴിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഏത് കാലാവസ്ഥയിൽ ലവ് ബേർഡിന് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് താണ്ടി ഈ തുളസി. അപ്പോൾ ഇത് മഴയായാലും വെയിലായാലും എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. ലവ് ബേർഡുകളെല്ലാം കഴിച്ചോളും. പിന്നെ ഇത് കൊടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടോട് ഒടിച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കൊടുക്കുമ്പോഴെപ്പോഴും ചെക്ക് ചെയ്യാൻ നേരത്തെ പോലെ പുഴുവോ ജനതയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഇലയൊക്കെ കളഞ്ഞിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ഈ തണ്ടോടെ കൊടുത്തു കഴിയുമ്പോൾ ഇതിൻ്റെ കൊക്കൊക്കെ ഒന്ന് റെഡിയായിട്ട് കണ്ടൊക്കെ ഇത് നല്ലപോലെ കടിച്ചു പറിക്കും. അപ്പോൾ ഈ തുളസി മാത്രമല്ല ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ കൊടുക്കുന്നത് പറഞ്ഞാൽ മറ്റുള്ളവർ കൊടുക്കുമെന്ന് എനിക്കറിയില്ല. ഞാൻ കൊടുക്കുന്നതാണ് ഇപ്പോൾ ഈ വീഡിയോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വലിയ തുളസി എന്ന് പറയുന്ന സാധനമാണ്. കാട്ടു തുളസി, വലിയ തുളസി എന്നൊക്കെ ഇവിടെ പറയും. അപ്പോൾ ഇത് ഞാൻ കൊടുക്കാറുണ്ട്. അതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തിരിക്കുന്ന ഓരോ സാധനം എടുത്ത് ലവ് ബേർഡിന് കൊടുത്ത് കാണിച്ച് അപ്പോൾ ഞാൻ കൊടുക്കുന്ന സാധനങ്ങളെല്ലാം പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ തണ്ടുപിടിച്ചാൽ കൊടുത്താൽ മതി. ഇത് നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞ് കളി 1 2 ഉള്ളെങ്കിൽ ഒത്തിരി ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ വീഡിയോ എടുക്കേണ്ടതായതുകൊണ്ടാണ് ഇത്രയായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യാം നല്ലതുപോലെ. പിന്നെ ഇതിൻ്റെ പൂവും അതിനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ഇതെല്ലാം ഞാൻ ആദ്യമായിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. എല്ലാം ഈ കുഞ്ഞ് ലവ് ബേർഡിന് ആദ്യമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഞാനിവിടെ വെച്ചേക്കാണ് കേട്ടോ. ഇനി നമുക്കിത് കൂട്ടിലേക്ക് വെച്ച് കൊടുക്കാം. ലവ് ബേർഡിൻ്റെ കൂടൊക്കെ എപ്പോഴും നിങ്ങൾ വൃത്തിയായിട്ട് കിടക്കാൻ തന്നെ ശ്രദ്ധിക്കണം. പിന്നെ ഉറുമ്പുകളോ അല്ലാത്ത സാധനങ്ങളൊക്കെ കയറാൻ നോക്കണം. മുട്ടയൊക്കെ ഇട്ടിരിക്കുന്ന സമയമാണെങ്കിൽ ഉറുമ്പൊക്കെ കയറി കഴിഞ്ഞാൽ മുട്ടയ്ക്കൊക്കെ അതൊക്കെ നല്ല പണിയായിരിക്കും. കിളിക്ക് അവിടെ തന്നെ ഇരിക്കാനും പറ്റത്തില്ല കാലത്തിലൊക്കെ കയറി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കൂടിൻ്റെ കാലുകളിലൊക്കെ നമുക്ക് ഒന്നുകിൽ കരിയോല് തേച്ച് കൊടുക്കാം. അതും അല്ലെങ്കിൽ വണ്ടിയിൽ നിന്നൊക്കെ മാറുന്ന ഓയിലില്ലേ അത് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ മണ്ണെണ്ണ ഉപയോഗിക്കാം. അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ് ഉറുമ്പ് പൊടി.
അതും അല്ലെങ്കിൽ നമുക്ക് മഞ്ഞപ്പൊടി ഉപയോഗിക്കാം. പക്ഷേ മഞ്ഞപ്പൊടിക്ക് നല്ല വിലയാണ്. നല്ല ഒറിജിനൽ മഞ്ഞപ്പൊടി കിട്ടിയാൽ കയറായിരിക്കത്തുള്ളൂ, അല്ലെങ്കിൽ ഉറുമ്പൊക്കെ കയറും. പിന്നെ അല്ലാനുള്ള സമയങ്ങളിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഉമ്മിയൊക്കെ നല്ലതുപോലെ തിന്നയുടെ കിടക്കുകയാണെങ്കിൽ അതെല്ലാം കൂടിൻ്റെ സൈഡിൽ ഉറുമ്പുകളൊക്കെ കൊണ്ടുകൊടുക്കുമ്പോൾ പെട്ടെന്ന് നമുക്കെടുത്ത് മാറ്റാനും എളുപ്പമായിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ ലവ് ബേർഡിനെ വളർത്തുമ്പോൾ ഒന്നും അറിയത്തില്ലായിരുന്നു. പിന്നെ ഇതുപോലെ യൂട്യൂബ് ചാനലുകൾ കണ്ടും പിന്നെ എനിക്കുണ്ടായ ഇതുപോലെ ഞാനിപ്പോൾ കൊടുത്ത് മനസ്സിലായ കാര്യങ്ങളും എല്ലാമാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കൊടുക്കുന്നതോടെ എനിക്ക് നല്ല റിസൾട്ടും കിട്ടുന്നുണ്ട്. ഞാനിപ്പോൾ കൊടുക്കുന്നൊരു കാര്യമാണ് വാഴയില നല്ല കിളുന്ന വാഴയില തന്നെ കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ലവ് ബേർഡുകൾ കഴിച്ചോളും. അപ്പോൾ ഞാനിത് കൊടുക്കാറുണ്ട്. വെറുതെ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. അതാണ് ഓരോ വീഡിയോയിൽ ഞാൻ എടുത്ത് കാണിക്കുന്നത്. ലവ് ബേർഡ് കഴിക്കുന്നത് ഞാൻ കാണിച്ചു തരുന്നത്. കുറേ വീഡിയോ കണ്ടിട്ട് പറഞ്ഞാൽ അപ്പോൾ ഇത് നമുക്ക് ലവ് ബേർഡിന് കൊടുക്കാം, അത് നമുക്ക് ലവ് ബേർഡിന് കൊടുക്കാം. എന്നാൽ ലവ് ബേർഡിന് അത് കൊടുത്ത് കാണിക്കുന്ന വീഡിയോ വളരെ കുറച്ച് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. ഞാനിപ്പോൾ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം ഞാനിപ്പോൾ വീഡിയോ എടുത്ത് കാണിക്കുന്നുണ്ട്, ലൈവായിട്ട് തന്നെ കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. അപ്പോൾ എൻ്റെ ലവ് ബേർഡ് ഇതെല്ലാം കഴിക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണേൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ചില സമയത്ത് നമ്മളെപ്പോഴും ക്യാമറ കൊണ്ട് ഇങ്ങനെ നിൽക്കണം, നിന്ന് കഴിഞ്ഞാലേ വരത്തുള്ളൂ. വേറെ ആരെങ്കിലും അടുത്തൂടെ പോയാലൊന്നും ലവ് ബേർഡ് ഇറങ്ങി വരത്തില്ല, നമ്മളെ അറിയണമല്ലോ. അപ്പോൾ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇടയ്ക്ക് വന്നതാണ്ട ഇപ്പോൾ ഇലയൊന്നും എടുത്ത് മാറ്റിയിട്ടിട്ട് നൈസായിട്ടങ്ങ് പറഞ്ഞു കേട്ടോ. അത് ഇലത് മാറ്റിയിട്ടിട്ട് പോയി ഇടയ്ക്ക് ഞാൻ ഓഫാക്കിയായിരുന്നു ക്യാമറ. വരുന്നുണ്ട്, പതിയെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലവ് ബേർഡ് കുറച്ച് കണ്ടോ, നിങ്ങൾ നേരത്തെ ആദ്യമേ കണ്ടതിനെക്കാട്ടി കുറച്ച് തടി വെച്ച് തൂകളൊക്കെ നന്നായി, അതിൻ്റെ ഷേപ്പൊക്കെ നല്ലപോലെ വന്നിട്ടില്ലേ. അപ്പോൾ ഇങ്ങനെ 1, 2, 3 മാസം ഓരോ വീഡിയോ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇടയ്ക്കത്തെ വീഡിയോ ഒന്നും ഞാൻ ഒത്തിരി എടുത്തിട്ടില്ല കേട്ടോ, കുറേയൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് കൂടുതൽ ലെങ്ത് ആയാലും നിങ്ങൾക്ക് കാണാൻ മടിയായിരിക്കും. അതാണ് ലെങ്ത് കുറച്ച് ഞാൻ വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ലവ് ബേർഡിനെ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞ് ലവ് ബേർഡുകളെ, ഇപ്പോൾ പറക്കാറായ ചെറിയ ലവ് ബേർഡുകളെ വാങ്ങുന്നതായിരിക്കും നല്ലത്. അതൊരു 6 മാസം 7 മാസം കഴിയുമ്പോൾ പെട്ടെന്ന് ബ്രീഡാവുകയും ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാനിപ്പം എൻ്റെ ലവ് ബേർഡിൻ്റെ ടൈം എന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അതൊരു 6 മാസം കഴിഞ്ഞപ്പോഴത്തേന് ബ്രീഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പം ഈ പയറും ഈ സാധനമൊന്നും എല്ലാം കൊടുക്കണമെന്നൊന്നുമില്ല, മാസത്തിൽ 1 or 2 പ്രാവശ്യം മാത്രം കൊടുത്താൽ മതി. തുളസില നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ രാവിലെ ഞാൻ തിനയാണ് കൊടുക്കുന്നത്, രാവിലെ തിന കൊടുക്കും. അപ്പോൾ ഇടയ്ക്ക് അല്ലെങ്കിൽ ഇതുപോലെ പയറൊക്കെ മുളപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരാഴ്ചയിൽ ഒരു വട്ടമൊക്കെ കൊടുക്കാൻ നല്ലതായിരിക്കും. അപ്പോൾ പയറൊക്കെ കൊടുക്കും. പിന്നെ ഉച്ചയ്ക്ക് നിങ്ങൾക്ക് ഇലകൾ മാത്രം കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഉച്ച സമയത്ത് ഞാൻ ഇലകൾ കൊടുക്കും. വൈകിട്ട് ഇതുപോലെ തിന കൊടുക്കും. രാവിലെ ഇതുപോലെ തന്നെ പാത്രം വൃത്തിയാക്കുകയും ചെയ്യും, കഴുകും. അപ്പോൾ സോപ്പിട്ട് കഴുകുന്ന കുറേ പേരും പറയുന്നുണ്ട്. ഞാൻ സോപ്പിട്ട് കഴുകാറുണ്ട് കേട്ടോ. ലവ് ബേർഡ് ഇതിൻ്റെ പാത്രമെല്ലാം സോപ്പിട്ട് നല്ലപോലെ കഴുകും. കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കാനൊന്നും രാവിലെ അത്ര സമയമൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഒരു 3-4 വെള്ളത്തിൽ നല്ലപോലെ കഴുകിയിട്ടാണ്, അപ്പം നല്ലപോലെ പൈപ്പിൽ വെള്ളത്തിൽ കഴുകിയിട്ട് അത് കഴിഞ്ഞിട്ട് കിണറ്റിലെ വെള്ളം ഇതുപോലെ ലവ് ബേർഡിന് വെച്ച് കൊടുക്കുമ്പോൾ ആ വെള്ളത്തിൽ നല്ലപോലെ കഴുകിയിട്ടാണ് 3-4 വട്ടം നല്ല കഴുകണം കേട്ടോ. നമ്മുടെ ഈ സോപ്പിൻ്റെ ഒക്കെ അംശം ലവ് ബേർഡിന് പണിയൊന്നും കൊടുക്കരുത്. അതുപോലെ ശ്രദ്ധിച്ചു വേണം കഴിക്കണം. ഇവിടെ നല്ലതുപോലെ കടിച്ചു പറിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്തായിട്ട് ഞാൻ കൊടുക്കുന്നത് ഏറ്റവും കൂടുതൽ ലവ് ബേർഡ്സിന് എല്ലാവരും കൊടുക്കുന്ന തിനയാണ് കേട്ടോ. തിന എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ മഴക്കാലത്തൊക്കെ നമ്മൾ കൂടുതൽ കൊടുക്കുന്ന തിനയാണ് ലവ് ബേർഡിന്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ തിനയുടെ കാര്യം ചിന്തിച്ചാണ് നമ്മൾ ഇത്രയും നേരം പറഞ്ഞിട്ട് തിനയുടെ കാര്യം പറഞ്ഞല്ലോ എന്ന്. അപ്പോൾ തിനയാണ് ഇപ്പോൾ ഞാൻ കൂടുതൽ കൊടുക്കുന്നത്. അപ്പോൾ മാർക്കറ്റിൽ പല വിലയുടെ തിന അവൈലബിൾ ആണ്. അപ്പോൾ 40 രൂപയുടെ, 50 രൂപയുടെ, 60 രൂപയുടെ, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊരു 60 രൂപയുടെ തിനയായിരിക്കണം വാങ്ങേണ്ടത്. അത് നല്ല ക്വാളിറ്റിയുള്ള തിന വാങ്ങുന്നതായിരിക്കും നല്ലത്. ഇനിയിപ്പോൾ തിനയ്ക്കകത്ത് എന്തെങ്കിലും പൊടിയോ ഉമിയൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പാറ്റി വൃത്തിയാക്കിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അപ്പോൾ ലവ് ബേർഡിൻ്റെ രൂപം മാറി മാറി വരുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. കണ്ടില്ലേ, ആദ്യം കണ്ട ലവ് ബേർഡാണ് ഇപ്പോൾ. അപ്പോൾ അത്രയും നമ്മൾ സ്ട്രഗിൾ ചെയ്ത് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇത്രയും മാസത്തെ വീഡിയോ ആണ് നിങ്ങൾക്കിവിടെ ഞാനൊരു 16 മിനിറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ലതുപോലെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലവ് ബേർഡിന് ഞാൻ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കൊടുക്കാറില്ല. മരുന്ന് ഇഞ്ചിനീര് കൊടുക്കും കേട്ടോ. അപ്പോൾ മാസത്തിൽ 1 പ്രാവശ്യം ഞാൻ ഇഞ്ചിനീര് കൊടുക്കാറുണ്ട്. അതിപ്പോൾ രോഗങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി 1 ലിറ്റർ വെള്ളത്തിൽ ഞാൻ ഇതുപോലെ ഇഞ്ചിനീര് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 1 ടീസ്പൂൺ ഇഞ്ചിനീര് ഒഴിച്ചു കൊടുത്തിട്ട് ലവ് ബേർഡിന് 1 മാസത്തിൽ 1 വട്ടം നമ്മളത് കൊടുക്കണം. ഞാനത് കൊടുക്കാറുണ്ട്. അപ്പോൾ ഇതായിട്ട് കൂടുതലായിട്ട് ഞാൻ ഇലകളും ഇതുപോലെ തിനയല്ലാത്ത സാധനങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ ലവ് ബേർഡിന് കൂടുതൽ രോഗങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതുപോലെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് കൊടുക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് കാൽസ്യത്തിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. കാൽസ്യത്തിന് നമ്മൾ കൊടുക്കുന്നത്, ഇപ്പോൾ നിങ്ങൾക്ക് കാൽസ്യം മേടിച്ച് കൊടുക്കാം. 100 ഗ്രാമിൽ 50 രൂപയാണ്ട് 50-60 രൂപയാണ്ട് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് മുട്ടത്തോട് നിങ്ങൾക്ക് ലവ് ബേർഡിന് കൊടുക്കാവുന്നതാണ്. അതിപ്പം നല്ലതുപോലെ കാൽസ്യം കിട്ടാൻ പറ്റുന്ന സാധനമാണ് കേട്ടോ. മുട്ടത്തോട് നല്ലതുപോലെ എടുത്ത് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം ലവ് ബേർഡിന് വെച്ച് കൊടുക്കാനായിട്ട്. ഞാനിപ്പം വെയിലത്തെടുത്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ കിളികളൊക്കെ മുട്ട പൊട്ടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ ഇത് കൊടുക്കാവുന്നതാണ്. കണവനാക്കിനൊക്കെ നല്ല വിലയാണെങ്കിൽ ഇതുപോലെ മുട്ടത്തോട് നിങ്ങൾക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. കണവനാക്കി ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ ലവ്ബേർഡിന് ഞാൻ ഇതുപോലെ കാൽസ്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബ്രീഡാകുന്നതിന് മുമ്പ് അല്ലാതെ കടകളിൽ നിന്ന് വാങ്ങിച്ച് കാൽസ്യം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, ആ സമയത്ത് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് അത് വേണം ഞാൻ ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്, കാൽസ്യത്തിനെക്കുറിച്ച്, കാൽസ്യം കൊടുക്കുന്നതിനെക്കുറിച്ച്, അതിൻ്റെ ഗുണങ്ങളൊക്കെ. അതിൻ്റെ മുട്ടയ്ക്ക് നല്ല കട്ടി വെക്കാനും എടുക്കാനും, മുട്ട നിന്ന് പെട്ടെന്ന് കൊത്തിപ്പൊട്ടി. എൻ്റെ ഒരു നീല ലവ്ബേർഡ് ഉണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മുട്ട കൊത്തിക്കുന്ന ആൺകിളിയായിരുന്നു, മുട്ട കൊത്തി പൊട്ടിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു അതിന്. അപ്പോൾ ഇതുപോലെ കൂട്ടി മുട്ട ഇരുന്ന കഴിഞ്ഞ ബ്രീഡിങ്ങിൽ എനിക്കൊരു 4-6 മുട്ട കണ്ടിട്ടുണ്ടായിരുന്നു. ആ 4 മുട്ട അത് കൊത്തി പൊട്ടിച്ചു. അപ്പോൾ ഇതുപോലെ ഞാൻ അതിന് കാൽസ്യം മേടിച്ച് കൊടുത്തു. പിന്നെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പിന്നെ അതിനെ കൂട്ടിൽ നിന്നൊക്കെ മാറ്റിയിട്ടു. അപ്പോൾ ഈ ബ്രീഡായിരിക്കുന്ന സമയത്ത് നിങ്ങൾ ആൺകിളിയെ മാറ്റിയിടരുത്. അപ്പോൾ മുട്ടയൊന്നും കൊത്തി പൊട്ടിക്കാത്ത ആൺകിളിയാണെങ്കിൽ മാറ്റിയിടേണ്ട ഒരു കാര്യമില്ല. ഇനി മുട്ടയൊക്കെ കൊത്തിപ്പൊട്ടിക്കുന്ന സ്വഭാവം ഉണ്ടെങ്കിൽ നിങ്ങൾ നൈസായിട്ട് അങ്ങ് മാറ്റിയിടുന്നതായിരിക്കും നല്ലത്. കാൽസ്യം കൊടുത്തതായിട്ടോ, കാൽസ്യം കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയെ കൊത്തിപ്പൊട്ടുന്ന സ്വഭാവം പെട്ടെന്ന് അങ്ങ് മാറുന്നതായിരിക്കും. അപ്പോൾ ഈ ആൺകിളിയാണ് ഈ ബ്രീഡായിരിക്കുന്ന സമയത്ത് ഇതിന് ഭക്ഷണമൊക്കെ കൊണ്ട് കൊടുക്കുന്നത്. ഈ പെൺകിളിക്ക് 1-2 പ്രാവശ്യം മാത്രമേ അത് ഇടയ്ക്ക് ഇറങ്ങി വരത്തുള്ളൂ. ഈ സമയത്ത് എല്ലാം ഭക്ഷണം കൊണ്ട് കൊടുക്കുന്ന ആൺകിളിയാണ്. എനിക്ക് ആൺകിളി വേറെനോടുണ്ടായിരുന്നു, അത് ഇടയ്ക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം, ഒന്നാമത്തെ വീഡിയോ കാണാം. ആ ആൺകിളി കുഞ്ഞുകിളിക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്, അതുപോലെ തള്ളക്കിളിക്കും ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ കിളിക്ക് കൊടുക്കുന്ന കാൽസ്യം. ഇതിന് 100 ഗ്രാമിന് 50-60 രൂപയെങ്ങാണ്ട് വരുന്നത്. അപ്പം ഓരോ പ്രദേശത്തും ഓരോ വിലയായിരിക്കും. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ നേരെ ഇട്ട് കൊടുക്കണമെന്നൊന്നുമില്ല, ഒടിച്ചൊടിച്ചിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കിളിക്ക് കൊടുക്കാവുന്നതാണ്. കിളിക്ക് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഈ മുട്ട കൊത്തി പൊട്ടിക്കുന്ന സ്വഭാവമുള്ള കിളികളുണ്ടെങ്കിൽ അപ്പോൾ അതിനെ നിങ്ങൾ വേറൊരു കൂട്ടിലേക്ക് മാറ്റിയിടണം, എന്നിട്ട് വേണം കൊടുക്കാനായിട്ട്. ആദ്യമൊക്കെ മുട്ട കൊത്തി പൊട്ടിക്കുന്നുണ്ടെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്കും അവരുടെ സ്വഭാവമൊക്കെ മാറിക്കോളും. അപ്പോൾ ഇതുപോലെ കാൽസ്യം മേടിക്കാൻ ചിലപ്പോൾ നിങ്ങൾക്ക് ഒന്നുകിൽ കണവനാക്കെന്ന് പറയാം, അല്ലെങ്കിൽ പല സ്ഥലങ്ങളിൽ പല പേരായിരിക്കും പറഞ്ഞാൽ. കാൽസ്യം ഒന്ന് തിരക്കിയാൽ മതി. ലവ്ബേർഡിന് കൊടുക്കുന്ന അങ്ങാടി കടകളിലോ പെറ്റ് ഷോപ്പുകളിലൊക്കെ തിരക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ലവ്ബേർഡിന് നമ്മുടെ മുട്ടത്തോണ്ടൊക്കെ നല്ല കട്ടി വെക്കുകയും പിന്നെ മുട്ട കൊത്തി പൊട്ടിക്കുന്ന സ്വഭാവമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അങ്ങ് മാറുകയും ചെയ്തോളും. അപ്പോൾ ഞാനിവിടെ പങ്കുവെച്ചത് എൻ്റെ അനുഭവമാണ്. ഓരോരുത്തർക്കും ഓരോ അനുഭവമായിരിക്കും. നിങ്ങളിപ്പോൾ പല വീഡിയോ കണ്ടാലും പലരും പലതായിരിക്കും പറയുന്നത്, അത് അവരുടെ എക്സ്പീരിയൻസ് വെച്ചാണ് അവർ പറയുന്നത്. അപ്പോൾ ലവ്ബേർഡിന് ഇത് മാത്രമല്ല ഞാൻ കൊടുക്കുന്നത്, വേറെ ഇലകളും ഇതുപോലെ ഫുഡൊക്കെ കൊടുക്കാറുണ്ട്. അതിൻ്റെ സെക്കൻഡ് വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കുള്ള എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചോളൂ, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.